ഓഫീസാണിത്. ഇവിടെ ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഇവിടെ വളരെ പ്രത്യേകതയുള്ളൊരു ഡോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഡോറ് കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. സംഭവമാണിത്. ഇവിടെ എന്റെ സൈഡിലുള്ള ഈ ഒരു ഡോർ, ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? സാധാരണ ഡോർസ് നമ്മൾ തുറക്കുന്ന പോലെയല്ല ഈ ഒരു ഡോർ ഓപ്പൺ ആവുന്നത്. ഈ പൂട്ട് തുറക്കാനുള്ള താക്കോൽ അത് നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലുണ്ട്. ആ താക്കോല് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു പുഞ്ചിരിയാണ്. ഇവിടെ എത്തുന്ന ഓരോ കസ്റ്റമറും പൂർണ്ണമായിട്ടും ഹാപ്പിയാണ് എന്നുള്ളത് ഉറപ്പുവരുത്താനായിട്ടാണ് ഇവിടെ ഇങ്ങനൊരു ഡോറ് അതോറിറ്റീസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്മൈൽ വൈൽ യു എക്സിറ്റ് എന്നൊരു കോൺസെപ്റ്റ് ആണ് ഇവർ ഫോളോ ചെയ്യുന്നത്. ഇൻ കേസ് ഇപ്പോൾ ഒരു കസ്റ്റമർ ഇവിടെ എത്തിയിട്ട് പൂർണ്ണമായിട്ടും സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല, പുറത്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഈ ഡോറിന്റെ അവിടെ വെച്ച് തന്നെ നിങ്ങളൊരു എക്സിക്യൂട്ടീവ് സമീപിക്കുന്നുണ്ടാവും. നിങ്ങളുടെ പരാതി എന്താണെന്ന് വീണ്ടും കേൾക്കുന്നുണ്ടാവും. അതിനനുസരിച്ചുള്ള ആക്ഷൻസ് അവർ എടുക്കുന്നുണ്ടാവും. സോ പൂർണ്ണമായും നമ്മളെ ഹാപ്പി ആക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു പബ്ലിക് ഓഫീസും ഈ പോസ്റ്റർ എൻഷുർ ചെയ്തിരിക്കുന്നത്. നമ്മളെ ഹാപ്പി ആക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ട് വീണ്ടും ഞാൻ എത്തുന്നുണ്ടാവും. ദീപയാണ് കൂടെ from Gold 101.3 FM. You can catch me live on Gold Express Line every weekday from 7 p.m. to 10 p.m.